ഇന്നത്തെ വീഡിയോയിൽ സാധാരണയായിട്ട് സീലിംഗ് ഫാനിൻ്റെ വൈൻഡിങ്ങിൽ വരാത്ത ഒരു കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഇതുവരെ എനിക്കിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിലിപ്പോൾ പുറമേ വൈൻഡിങ് കാഴ്ചയ്ക്ക് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. വേറെ ഡാമേജ് ഒന്നും കാണാനില്ല, കത്തിയിട്ടില്ല, വേറെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷേ പുറമേ നമ്മൾ വൈൻഡിങ് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തപ്പോൾ അപ്പോൾ ഇതാ ബ്ലാക്കും ബ്ലൂവും തമ്മിലുണ്ട്. അതേസമയം ബ്ലൂവും റെഡും തമ്മിലില്ല, റെഡും ബ്ലാക്കും തമ്മിലില്ല. ഇത് ക്രോംഡൻ്റെ ആണ്. ഈ കോറിൽ വന്നിട്ട് കോമൺ ബ്ലാക്കാണ്, റെഡ് റണ്ണിങ് വൈൻഡിങ്, നീല സ്റ്റാർട്ടിങ് വൈൻഡിങ്. അപ്പോൾ ഇതിൽ നമുക്ക് റണ്ണിങ് വൈൻഡിങ്ങിലാണ് കണ്ടിന്യൂറ്റി കിട്ടാത്തത്, ബ്ലാക്കും റെഡും തമ്മിലാണ് കിട്ടാത്തത്. അപ്പോൾ ഞാൻ പിന്നെ മിന്നലിൽ ഏതെങ്കിലും കംപ്ലൈൻറ്റ് വന്നതാണോന്ന് അറിയാനായിട്ട് ഇതിൻ്റെ ഈ ടെർമിനൽ ഇവിടെ ഉണ്ടായിരുന്ന സ്ലീവൊക്കെ ഇളക്കി മാറ്റിയിട്ട് ഈ ഭാഗത്ത് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. ഇവിടെ നോക്കിയപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്, അതേസമയം പുറത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ കൺഫേമാണ്, നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ റെഡ് വയർ ബ്രേക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ ബ്രേക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബോഡിയിലും കണ്ടിന്യൂറ്റി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ റെഡ് വയർ ഉള്ളിലൂടെ ബ്രേക്കാണ്. ഈ റെഡ് വയർ മാറ്റി പുതിയ റെഡ് വയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. ഇതിനകത്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് നോക്കി കാഴ്ചയ്ക്ക് ഇതിനകത്ത് വേറെ ഡാമേജ് ഒന്നും കാണാനില്ല. വയർ നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ വയറൊന്ന് മാറ്റിയിട്ട് നോക്കാം. ഇതിൽ പുതിയ വയർ ഇട്ടിട്ടുണ്ട്. റെഡ് വയർ മാറ്റി, പഴയ റെഡ് വയർ മാറ്റി പുതിയ വയർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തപ്പം മൂന്നിലും കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ട്, ബോഡി ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഉള്ള കംപ്ലൈൻറ്റുകൾ വളരെ ചുരുക്കത്തിൽ വരാം. ഇത് എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മോട്ടോർ വൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.